Hi dear friends, welcome to Kerala Mech. ഇത്തവണ ഓണാഘോഷം എല്ലാവർക്കും അത്രയും വലിയൊരു കളർഫുൾ ആയിട്ടുള്ള ആഘോഷം ആയിരിക്കത്തില്ല എന്നറിയാം. എന്നാലും കൊറോണയെയും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും അതേപോലെ തന്നെ ഫ്ലൈറ്റ് ദുരന്തം ഇതുപോലെ പല പ്രതിസന്ധികളിലും ഒത്തുചേർന്ന് ഒരുമയോടെ നേരിട്ട നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഒരുമയോടെ ഓണാശംസകൾ നേരുന്നു. അപ്പോൾ ലാസ്റ്റ് ടൈം പറഞ്ഞിരുന്ന പോലെ തന്നെ നമുക്ക് ചെറിയൊരു റിസ്റ്റോറേഷൻ വർക്കിലേക്ക് പോവാം. ബ്രദറിനോടെ കുറച്ച് സുഹൃത്തുക്കളും ചേർന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ച ഒരു റിസ്റ്റോറേഷൻ വർക്കായിരുന്നു. കൊറോണ കാരണം ഒരല്പം ഡിലേ ആയി.
Like a Hellcat. Like a Hellcat. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ റീസ്റ്റോറേഷൻ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റ് ചെയ്യുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടിൽ ദെൻ ബൈ, ടേക്ക് കെയർ.